हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण कृष्ण हरे हरे श्रीमद्भागवते महामन्त्रे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे हरे राम नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयम् उदीरयेष्टप्रायेष भद्रेषु नित्यं भागवतसेवया भगवदुत्तमश्लोके भक्तिर्भवति नैष्टिकीं मूकं करोति वाचालं पङ्कं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरं परमानन्दमाधव ओमज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम् नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामिन्निधि नामिने नमाचार्यपादाय निधायकप्रदायिने गौरगदाधामदाय नगरग्रामतारिणे नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण हरे कृष्ण कृष्ण हरे कृष्ण हरे हरे राम हरे राम हरे हरे कृष्णाय वासुदेवाय देवकी नंदनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महाधन मन्निष्ठारक मद्भाग्या मदानन्दा नमस्तुते ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपादर की जय, गुरु महाराज की जय। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ശ്രീ സുജാത ഗോവിന്ദ മന്ദിർ എസ്കോൺ മാംഗ്ലൂരുവിന്റെ हरे ഭാഗവത कृष्ण സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी प्रणाम माता जी हरे कृष्ण माता जी प्रणाम। നമ്മൾ ഇന്ന് 4-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 4. നൈമിഷേയ
अनिमिषक्षेत्रे ऋषया शौनकादयः सत्रं सर्गाय लोकाय सहस्रसममासदः आसदा नैमिषे अनिमिषक्षेत्रे ऋषया शौनकादया सत्रं सर्गाय लोकाय सहस्रसमम् आसदा नैमिषे अनिमिषक्षेत्रे ऋषया शौनकादयः सत्रं सर्गाय लोकाय सहस्रसमम् आसदा. हरे कृष्ण. ചൊല്ലിക്കോളൂ. നൈമിഷേ हरे कृष्ण नैमिषे क्षेत्रे ऋषया शौनकादयः स्वर्गाय लोकाय सहस्रसमासदः ഓരോ വരി ഇവിടെ പകുതി ചൊല്ല, എന്നിട്ട് കേട്ട് ചൊല്ലിക്കോളൂ. ഒരു വരിയുടെ പകുതിയായിട്ട് ചൊല്ലാം, എന്നിട്ട് കേട്ട് ചൊല്ലിക്കോളൂ. നൈമിഷേ അനിമിഷക്ഷേത്രേ ഋഷയ ശൗനകാദയഃ സത്രം സർഗായ ലോകായ സഹസ്രസമ ആസദാ നൈമിഷേ അനിമിഷക്ഷേത്രേ ഋഷയ ശൗനകാദയഃ സത്രം സർഗായ ലോകായ സർഗായ ലോകായ വായിക്കാം. എങ്ങനെ വായിക്കണമെന്ന് അറിയാം അല്ല. നൈമിഷേ ഋഷയ ശൗനകാദയഃ സത്രം സർഗായ ലോകായ സമം ആസദ. സഹസ്രസമം ആസദ. സമം ആസദ ഒരുമിച്ച് വരുമ്പോ സമമാസദ. ഒരുമിച്ച് വരുമ്പോ സമമാസദ. നൈമിഷാരണ്യം എന്ന വനത്തിൽ, ആരണ്യം എന്ന് വെച്ചാൽ വനം തന്നെയാണ്. രാമായണത്തില് ആരണ്യകാന്ഡം ഉണ്ടല്ലേ. അപ്പൊ നൈമിഷ ആരണ്യം എന്ന് വെച്ചാല് വനത്തില് എല്ലാവരും മ്യൂട്ട് ചെയ്തോളാം. ആവശ്യമുള്ളപ്പോ മാത്രം ഇനി അൺമ്യൂട്ട് ചെയ്താൽ മതി. അനിമിഷ ക്ഷേത്രേ എന്ന് വെച്ചാല് വിഷ്ണു ഭഗവാന് സവിശേഷ പ്രിയമുള്ള സ്ഥലം. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? നിമിഷ നേരത്തേക്ക് പോലും ഇമകൾ അടയാത്ത ഭഗവാൻ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന് അവിടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, പ്രിയപ്പെട്ട സ്ഥലമാണ്. ഏതാ? അനിമിഷ എന്ന് വെച്ചാൽ ഒരു നിമിഷം പോലും എന്ന് അല്ലെ. നിമിഷം നമുക്കറിയാം, മിനിറ്റ് അല്ലെ. ആ കൂടെ ചേർക്കുമ്പോ ഇല്ല എന്നുള്ള അർത്ഥമാണ് വരിക. അപ്പൊ ഒരു നിമിഷം പോലും എന്ത് ചെയ്യുന്നില്ല? ഇമകൾ അടയ്ക്കാത്ത ആ ക്ഷേത്രത്തിൽ, ആ സ്ഥലത്തിൽ എന്നാണ്. വിഷ്ണു ഭഗവാന് സവിശേഷ പ്രിയമുള്ള സ്ഥലം. ക്ഷേത്രം എന്ന് വെച്ചാൽ സ്ഥലം. ഋഷയ ഋഷിമാർ ആരൊക്കെയാണ്? ശൗനക ആദയ. ശൗനക ഋഷിയുടെ നേതൃത്വത്തിൽ 88,000 മഹർഷിമാർ അവിടെ കൂടി എന്നാണ് പറയുന്നത്. 88,000. അപ്പൊ ശൗനക മഹർഷി ഋഷിയാണ് അവരുടെ നേതാവ്. അപ്പൊ നേതൃത്വ സ്ഥാനത്തില് ഏതാണ്? സത്രം. സത്രം എന്ന് വെച്ചാൽ യജ്ഞം. നമുക്ക് അറിയാമല്ലോ, ഇപ്പൊ പല പല സത്രങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ.
സത്രം എന്ന് വെച്ചാൽ യജ്ഞം എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം നടക്കുന്ന ഏതാണ് പൂജകളാണ് അല്ലേ. അതാണ് യജ്ഞം അല്ലെങ്കിൽ സത്രം എന്ന് പറയുന്നത്. ഇപ്പൊ നാരായണീയ സത്രം എല്ലാവർക്കും ഇപ്പൊ പരിചയമുള്ളതാണ് അല്ലെ. സ്വർഗായ, സ്വർഗ ആരാധനീയനായ ഭഗവാൻ, അതാണ് സ്വർഗായ. ലോകായ, ഭഗവത് സമ്പർക്കത്തിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തർക്ക് വേണ്ടി എന്ന് വെച്ചാൽ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി അല്ലെ. ജനങ്ങൾ ആരാണ്? ഭക്തർ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭക്തരല്ലാത്തവർക്ക് വേണ്ടിയിട്ടും കൂടെ ആണ് ഭാഗവതം. കാരണം എന്താണ്? അത് കേട്ട് ശ്രവണം ചെയ്ത് അവർ ഭക്തരായിക്കൊള്ളു അല്ലെ. ഭഗവാന്റെ ലീലകളും ഭക്തന്മാരുടെ ലീലകളും ഒക്കെയാണ് അതിൽ വരുന്നത്. അപ്പൊ കേൾക്കുന്നവർ തന്നെ ക്രമേണ ഭക്തരായിക്കൊള്ളും. അതുകൊണ്ടാണ് ഇവിടെ ഭക്തർക്ക് വേണ്ടി എന്ന് പറയുന്നത്. അപ്പൊ ലോകായ, ഭഗവത് സമ്പർക്കത്തിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്ന് വെച്ചാൽ ഭാഗവതം കേൾക്കുകയോ അല്ലെങ്കിൽ ഭഗവത്ഗീത കേൾക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളോ കീർത്തനങ്ങളോ ഏത് തരത്തിലാണെങ്കിലും ഭഗവാനെ കുറിച്ച് അവര് ശ്രവിക്കുന്നു. അതാണ്. അപ്പൊ അങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തർക്ക് വേണ്ടി എന്താണ്? സഹസ്ര, 1000 സമം സംവത്സരങ്ങൾ, വർഷങ്ങളല്ലേ. 1000 വർഷങ്ങൾ ആസ്വദ. എന്താ ആസ്വദ? യജ്ഞം ആസ്വദ അല്ലെ. യജ്ഞം നിർവഹിച്ചു. അപ്പൊ ഇവിടെ 1000 വർഷം എന്തിനാണ്? ലോക ജനതയ്ക്ക് മൊത്തത്തിലായിട്ട് എന്തിനു വേണ്ടിയിട്ട്? സമാധാനവും സമ്പന്നതയും ശ്രേഷ്ഠതയും ഒക്കെ വരുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി ആരാണ്? ഋഷിമാർ. അവർ അത് ത്യാഗമാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടല്ല അവർ ചെയ്യുന്നത്. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? ലോക ജനതയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരെയും ഭക്തരാക്കാനും എല്ലാവർക്കും ക്ഷേമവും ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? 1000 വർഷം 88,000 ഋഷിമാർ അവിടെ കൂടിയിട്ട്, എവിടെ? നൈമിഷിക ആരണ്യത്തിൽ കൂടിയിട്ട് എന്ത് ചെയ്യുന്നു? യജ്ഞം നടത്തുന്നു, സത്രം നടത്തുന്നു. അപ്പൊ എന്തിനാ ഇത് ഇത്രയും വർഷം നടത്തുന്നത്? ഇത് കലിയുഗമാണ് അല്ലെ. കലിയുഗമായത് കൊണ്ട് എന്ത് ചെയ്യണം? തുടർച്ചയായിട്ട് ഇങ്ങനെ യജ്ഞം നടത്തി എല്ലാവർക്കും ക്ഷേമം വരുത്തണം. കലിയുഗത്തിലെ മന്ദബുദ്ധികളാണ്, ഭഗവാനെ ആരാധിക്കുന്നവരായിരിക്കത്തില്ല. കലിയുഗത്തിലെ ജനങ്ങൾ മന്ദബുദ്ധികളാണ്, അവർക്ക് ആയുസ് കുറവാണ്. അവര് മന്ദബുദ്ധികളായതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന എന്ന് വെച്ചാല് നിരീശ്വരവാദികൾ പറയുന്നത് കേട്ട് അങ്ങോട്ട് പോകും. അതുകൊണ്ട് തുടരെ എന്ത് ചെയ്യുന്നു? 1000 വർഷം അവർ മറ്റു ജനതയ്ക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്ത് എന്ത് ചെയ്യുന്നു? യജ്ഞം അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പലതിലും പഠിച്ചിട്ടുണ്ട്. കലിയുഗം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ യജ്ഞം ഏതാണ്? നാമസങ്കീർത്തനമാണ് നമ്മൾ പഠിച്ചു അല്ലെ. കലിയുഗത്തിലെ യജ്ഞം ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്തൈവ ഗരു അന്യഥ. ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ടല്ലേ. അപ്പൊ ഇത് എന്ത് ചെയ്യുന്നു? നമുക്ക് വേണ്ടിയിട്ട്, കലിയുഗത്തിലെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് മുനികൾ, സ്വന്തം കാര്യത്തിനല്ല. അങ്ങനെയാണ് അവർ എന്ത് ചെയ്യുന്നത്? ഈ യജ്ഞം നടത്തുന്നത്. അപ്പൊ ഇവിടെ അതിന് പ്രഭുപാദർ വിവർത്തനം പറയുന്നുണ്ട്. ഒരിക്കൽ ശൗനക ഋഷിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠരായ മുനിമാർ നൈമിഷിക അരണ്യ വനത്തിലെ ഒരു പുണ്യസ്ഥലത്ത് ഭഗവാന്റെയും ഭഗവത് ഭക്തരുടെയും പ്രീതിക്കായി 1000 സംവത്സരം നീണ്ടു നിൽക്കുന്ന മഹത് യജ്ഞം. ഇപ്പൊ 1000 വർഷം നീണ്ടു നിൽക്കുന്നത് കൊണ്ടാണ് അതിനേത് പേരിൽ വിളിക്കുന്നത്? മഹത് യജ്ഞം എന്ന് വിളിക്കുന്നത്. അപ്പൊ കലിയുഗത്തിന്റെ സ്വാധീനം, കലിയുഗത്തിന് ഇരുണ്ട യുഗം എന്നാണ് വിളിക്കുന്നത്, ഡാർക്ക് ഏജ് എന്നാണ് വിളിക്കുന്നത്. ആ കലിയുഗത്തില് ഏതാണ്? ഈ അജ്ഞത, ഇരുണ്ടെന്ന് പറയുമ്പോ എന്താ ഉദ്ദേശിക്കുന്ന? അജ്ഞത അല്ലെ. അജ്ഞതയാൽ അന്ധകാരം വരുന്നതാണ് അല്ലെ. ആ അജ്ഞതയാലുള്ള അന്ധകാരം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇവരെല്ലാവരും ഒത്തുകൂടി ഈ സത്രം നടത്തുന്നത്. ഇത് മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. എന്തുകൊണ്ട് ഈ സ്ഥലം തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാല് ഇതിപ്പോ ഇതിൽ പറയുന്നുണ്ട്, ഭഗവാനാണ് ഈ സ്ഥലം നിർദ്ദേശിച്ചതെന്ന്.
ഭാവാർത്ഥത്തിൽ വായിക്കുന്നുണ്ട്. ഇത് മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പവിത്രമായ സ്ഥലമാണ് ഇത്. അപ്പൊ അവിടെ എന്താണ്, ഭഗവാന്റെ അനുഗ്രഹം, വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമുള്ള സ്ഥലമാണ്, അനുഗ്രഹീത സ്ഥലമാണ്. അതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾക്കും പരിശീലനത്തിനും യോജിച്ച സ്ഥലമാണ് ഈ നൈമിഷിക ആരണ്യം. അതുകൊണ്ട് ഏതാണ്, ഈ യജ്ഞത്തിൽ പങ്കെടുത്താല്, ഈ പർട്ടിക്കുലർ സ്ഥലത്തിൽ വെച്ച് നടത്തുന്ന യജ്ഞത്തിൽ പങ്കെടുക്കുന്നവർ സ്വയം എന്ത് ചെയ്യുന്നു, പരിശുദ്ധരാകും. അപ്പൊ പരിശുദ്ധരല്ലാത്തവരെല്ലാം പരിശുദ്ധരായി ആരായിട്ട് മാറുന്നു, ഭക്തരായിട്ട് മാറുന്നു. അതേപോലെ തന്നെ പ്രകൃതിയും പരിശുദ്ധമാകും, ചുറ്റുപാടും എൻവയോൺമെന്റ് അതും പരിശുദ്ധമാകും എന്നാണ്, ഈ യജ്ഞത്താൽ പരിശുദ്ധീകരിക്കപ്പെടും. അതുകൊണ്ടാണ് ഇത് ഈ സ്ഥലത്ത് വെച്ച് തന്നെ നടക്കുന്നത്. ആത്മീയ മോചനത്തിന് എന്താവശ്യമാണ്, ഈ നീണ്ട കാലഘട്ടത്തെ ഈ യജ്ഞം ആവശ്യമായിട്ടുണ്ട്. കലിയുഗത്തിലെ എല്ലാ ദുഷ്ടതകളും നീക്കുന്നതിന് ഇത്രയും നാള് നീണ്ട ഒരു യജ്ഞം ആവശ്യമുണ്ട്. എങ്കിലേ നമുക്ക് ആത്മീയമായിട്ടുള്ള മോചനം, ഭൗതികതയിൽ നിന്നുള്ള മോചനം ലഭിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇത് കാണിക്കുന്നത്, ഇതിൽ പങ്കെടുക്കുന്നവരെല്ലാം എന്തുള്ളവരാണ്, ആത്മീയമായ പുരോഗതിക്ക് ആഗ്രഹം, വാഞ്ച എന്ന് വെച്ചാൽ അതിയായിട്ടുള്ള ആഗ്രഹമുള്ളവരാണ് ഇതിൽ പങ്കെടുക്കുന്നവർ. അപ്പൊ ഇത്രയും 88,000 ആളുകൾ ഒന്നിച്ചുകൂടി ആ കാലഘട്ടത്തിൽ അല്ലെ, ഒന്നിച്ചുകൂടി എന്ന് പറയുമ്പോൾ കലിയുഗ 5000 വർഷങ്ങൾക്ക് മുമ്പാണ് അല്ലെ. അപ്പൊ കൂടി എന്ന് പറയുമ്പോ തന്നെ പെരുപ്പം കുറവായിട്ടുള്ള കാലഘട്ടമാണ് അല്ലെ, ജനസംഖ്യ കുറവായിട്ടുള്ള കാലഘട്ടമാണ്. എന്നിട്ടും ഇത്രയും ആളുകൾ ഭക്തരായിട്ട് അവിടെ ഒത്തുകൂടി എന്നുള്ളതാണ് അതിന്റെ സവിശേഷത. അപ്പൊ ആളുകൾക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി വേണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇത്രയും ആളുകൾ അവിടെ തടിച്ചുകൂടി ഇത്രയും നാള്. എല്ലാവർക്കും ചിലപ്പോ 1000 വർഷം കാണത്തില്ല അല്ലെ ആയുസ്. കൂടിയവർക്കെല്ലാം ആര് കൊടുത്തു എന്നാണ്, 1000 വർഷം നിങ്ങൾക്ക് ആയുസ് ഉണ്ടാകട്ടെ എന്ന് അല്ലെ ബലരാമ ഭഗവാൻ നൽകിയതാണ് അല്ലെ. അങ്ങനെയാണ് കലിയുഗത്തിൽ 1000 വർഷം ഇല്ല അല്ലെ, അല്ലെങ്കിൽ 100 വർഷേ ഉള്ള ആയുസ്. അപ്പൊ ഇവർക്ക് പ്രത്യേകിച്ചും അനുഗ്രഹം ആര് നൽകിയെന്നാണ്, ഭഗവാൻ നൽകി. ഇപ്പൊ കലിയുഗം ആരംഭിക്കാൻ പോകുന്നു, ബലരാമന്റെ കാലഘട്ടം ഒക്കെ കഴിയുമ്പോൾ കലിയുഗം ആരംഭിക്കുന്നു അല്ലെ. അപ്പം വരാൻ പോകുന്നതിന് ചെറുത്ത് നിൽക്കാനും കൂടെ ആയിരിക്കണം ഈ ഈ യജ്ഞം നടത്തുന്നത്. ബലദേവൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോ തന്നെ അത് മാറിയിട്ടില്ല, ദ്വാപരയുഗം തീർന്നിട്ടില്ല അല്ലെ. ദ്വാപരയുഗത്തിൽ അതിന്റെ അവസാനമാണ് ശ്രീകൃഷ്ണന്റെയും ബലരാമദേവന്റെയും അവതാരം വരുന്നത്. കലിയുഗത്തിന് തൊട്ട് മുമ്പായിട്ടാണ്. അപ്പോ 1000 വർഷം നിങ്ങൾ ജീവിച്ചിരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു എന്നാണ് ഭാഗവതത്തില് പറയുന്നത്. നീണ്ട നാൾ എന്ന് വെച്ചാൽ നമ്മളിനി ഇത്രയും വർഷം കാണുമോ എന്നൊരു സംശയം ഋഷിമാർ പറഞ്ഞപ്പോ നിങ്ങൾക്ക് 1000 വർഷം ആയുസ് നൽകിയിരിക്കുന്നു എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി നമുക്കിത് വായിക്കാം. അപ്പോ ഇത് ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുക. 1000 സംവത്സരം നീണ്ടു നിൽക്കുന്ന മഹത് യജ്ഞം. ഇത്രയും നീണ്ടു നിന്നത് കൊണ്ടാണ് അതിനെ മഹത് അല്ലെ, ഇത്രയും ആളുകൾ പങ്കെടുക്കുന്നു. അപ്പൊ അതുകൊണ്ടത് മഹത്താണ്. പിന്നെ ഭഗവാന്റെ പുണ്യസ്ഥലമാണ്, പവിത്രമായിട്ടുള്ള സ്ഥലം. അതുകൊണ്ടെല്ലാം അതിനെ മഹായജ്ഞം അല്ലെങ്കിൽ മഹത് യജ്ഞം എന്ന് വിളിക്കുന്നു. അടുത്ത ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ എന്ത് പറയുന്നു, ശ്രീമദ് ഭാഗവതത്തിന്റെ ഉപക്രമം പൂർവ്വ 3 ശ്ലോകങ്ങളിലും പ്രസ്താവിച്ചു കഴിഞ്ഞു. 1, 2, 3 ഏതൊക്കെയാണ്? ആർക്കറിയാം ശ്ലോകങ്ങള്? ഹരേ കൃഷ്ണ. അറിയാന്നുള്ളവർ ചൊല്ലിക്കോളൂ പെട്ടെന്ന്. വാസുദേവായ ജന്മാദ്യസ്യ യതോ ന്യായാധികർത്താശ്വാഭിജ്ഞസ്വരാട് തേനെ ബ്രഹ്മഹൃദയ ആദികവയെ വിനിമയോ സത്യം പരം ദീപകി. വേറെ ആരെങ്കിലും രണ്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പ്രോച്ചിത കൈലഗോത്ര പരമോ നിർമ്മത്സരാണാം സദാ. ഹരേ കൃഷ്ണ. ധർമ്മ പ്രോച്ചിത കൈവതോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം
താപത്രയമൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യത്തേത്ര കൃതിഭി ശുശ്രൂഷിഭി തത്ക്ഷണാത്. ഹരേ കൃഷ്ണ. അടുത്ത ചൊല്ലിക്കോളാം. ഹരേ കൃഷ്ണ മാതാജി. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഗമോകാദമൃതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഭൂവിഭാവുകാ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 3 ശ്ലോകങ്ങളിലായിട്ട് ഏതാണ് ഭഗവാനുമായിട്ടുള്ള ബന്ധം, സമ്പർക്കം, രണ്ടാമത് ഭഗവാൻ എങ്ങനെ പ്രാപിക്കാം, ഭാഗവതത്തിന്റെ മാഹാത്മ്യം, അതെല്ലാം ഇതില് രണ്ടാമത്തെ ശ്ലോകത്തില് പറഞ്ഞു അല്ലെ. അഭിധേയം എന്നതില് പ്രയോജനം ഭയങ്കര പാടാടി. കൽപ്പവൃക്ഷം. കേൾക്കുന്ന മാത്രമേ ഉള്ളൂ. എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ഉഷാ മാതാജി മ്യൂട്ട് ചെയ്തോളൂ. അപ്പൊ എല്ലാം എന്താണ് പ്രയോജനം മൂന്നാമത്തെ ശ്ലോകത്തില് അതും പറഞ്ഞു. ഇതാണ് കൽപ്പവൃക്ഷമാകുന്ന വേദഗ്രന്ഥങ്ങളുടെ ഇതാണ് ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള ഫലമാണ് ഭാഗവതം അല്ലെ. അത് വായിക്കുന്നവർക്ക്, ശ്രവിക്കുന്നവർക്ക് എന്ത് കിട്ടും? കൃഷ്ണപ്രേമം ആർജിക്കാനായിട്ട് സാധിക്കും. അതാണ് പ്രയോജനം. അതിന്റെ ഫലം എന്ന് വെച്ചാൽ കൃഷ്ണപ്രേമം കിട്ടും അല്ലെ. നമുക്ക് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതാണ് 3 ഈ 3 ഉദ്ദേശ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഭാഗവതത്തിന്റെ ഏതാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. അതാണ് ഉപക്രമം എന്ന് പറഞ്ഞത് അല്ലെ. സമ്മറി ആയിട്ട് പറഞ്ഞു. 3 ശ്ലോകത്തിലും പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഈ മഹത് ഗ്രന്ഥത്തിന്റെ പ്രധാന വിഷയം അവതരിപ്പിക്കുന്നു. എന്താണ് പ്രധാന വിഷയം എന്നുള്ളത് അടുത്ത് പറയുന്നു. ശുകദേവ ഗോസ്വാമിയാൽ പ്രഥമമായി വർണ്ണിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതം 2ാം തവണ നൈമിഷാരണ്യത്തിൽ ആവർത്തിക്കപ്പെട്ടു. അപ്പൊ ആദ്യം ആരാണ് ശുകദേവ ഗോസ്വാമി ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു? പരീക്ഷിത്ത് മഹാരാജാവിന് അല്ലെ. അതാണ് ആദ്യം പറഞ്ഞു കൊടുത്ത, പ്രഥമമായിട്ട് പറഞ്ഞു കൊടുത്ത ആളതാണ്. രണ്ടാമത് കേൾക്കുന്നത് ആരാണ്? സൂത ഗോസ്വാമി ആർക്ക് പറഞ്ഞു കൊടുക്കുന്ന? നൈമിഷാരണ്യത്തിലെ ഇത്രയും ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് ആവർത്തിക്കപ്പെട്ടു എന്നാണ്. എന്ന് വെച്ചാൽ അതേപോലെ അല്ലെ, യഥാരൂപത്തിൽ തന്നെ ആവർത്തിക്കപ്പെട്ടു. ഒരു മാറ്റവും വരാതെ എന്താണോ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത് അതേപോലെ റിപ്പീറ്റ് ചെയ്തു. റിപ്പീറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ വ്യത്യാസം വരാതെയാണ് അല്ലെ. കയ്യിൽ നിന്ന് ഒന്നും ഇടാതെ എന്ന് വെച്ചാൽ അതേപോലെ ആവർത്തിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പ്രപഞ്ചത്തിന്റെ എന്താണെന്നുള്ളത്, ഇനി എന്താണ് പറഞ്ഞു കൊടുത്തതെന്നുള്ളത് വിശദീകരിച്ച് പറയുകയാണ്. ഈ ഒരു പ്രപഞ്ചത്തിന്റെ, അതായത് നമ്മളെല്ലാം വസിക്കുന്ന ഈ ഭൂമണ്ഡലത്തിന്റെ ധാരാളം ബ്രഹ്മാണ്ടങ്ങൾ ഭഗവാന്റെ ഏതാണ് വിയർപ്പിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടല്ലേ. ഓരോ രോമകൂപത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടല്ലേ. ജലം അതേപോലെ തന്നെ ജലത്തിൽ നിന്നാണ് ഏതുണ്ടാകുന്നത്? വിയർപ്പിൽ നിന്നാണ് ജലം ഉണ്ടാകുന്നത്. പിന്നെ അതേപോലെ തന്നെ ഏതുണ്ടാകുന്ന ബ്രഹ്മാണ്ടങ്ങൾ, എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. അതിലൊരു ബ്രഹ്മാണ്ടത്തിലാണ് നമ്മൾ വസിക്കുന്നതും. ഈ ബ്രഹ്മാണ്ടത്തിലെ സൃഷ്ടികർത്താവായിട്ട് ആരെ സൃഷ്ടിച്ചു? ഭഗവാൻ ബ്രഹ്മദേവനെ അല്ലെ. ബ്രഹ്മദേവനെ ആദ്യം സൃഷ്ടിച്ചു. പിന്നെ ബ്രഹ്മദേവൻ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ ഭഗവാൻ എന്താണ് കണ്ടത് അതനുസരിച്ച് ബാക്കി സൃഷ്ടികളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ബ്രഹ്മദേവൻ അതുകൊണ്ട് നിർമ്മാതാവ്. ഈ ഒരു പ്രപഞ്ചത്തിന്റെ എന്ന് വെച്ചാൽ ഈ പർട്ടിക്കുലർ ഏതാണ് ബ്രഹ്മാണ്ടത്തിന്റെ, ഈ ബ്രഹ്മാണ്ടത്തിലാണ് 4 തലയുള്ള ബ്രഹ്മാവ് വരുന്നത്. മറ്റ് ബ്രഹ്മാണ്ടങ്ങൾക്ക് അതിന്റെ വലിപ്പം അനുസരിച്ച് കൂടുതൽ തലകളുള്ള ബ്രഹ്മാവ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. പ്രപഞ്ചത്തെ മുഴുവൻ ഉള്ളടക്കുന്ന ഈ ബൃഹത് ചക്രം ഭാവന ചെയ്ത് എന്ത് ചെയ്യുന്നു? അതിന്റെ ഭ്രമണ കേന്ദ്രം നൈമിഷാരണ്യം എന്ന സവിശേഷ സ്ഥാനത്ത് സ്ഥാപിച്ചു എന്ന് വായവ്യ തന്ത്രത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ് ഇത്? ഒരു ഗോളാകൃതിയിലാണ് അല്ലെ. ഭൂമണ്ഡലമൊക്കെ ഗോളാകൃതിയിലല്ലേ. അപ്പൊ ഈ ഭൂമണ്ഡലത്തിന്റെ കേന്ദ്ര സ്ഥാനം ഏതാണ്? ഭ്രമണ കേന്ദ്രം, ചുറ്റുന്ന കേന്ദ്രം എന്നാണ് പറയുന്നത്. അതായത് പ്രധാന സെൻട്രൽ പൊസിഷൻ അല്ലെ. അതേതാണ്? നൈമിഷാരണ്യമാണ് അല്ലെ. നൈമിഷാരണ്യമാണ് അതിന്റെ സെൻട്രൽ പൊസിഷൻ. നൈമിഷ ആരണ്യം അതാണ് സെൻട്രൽ പൊസിഷൻ എന്നാണ്. അപ്പൊ അവിടെ നിന്നാണ് ഏത് ചുറ്റുന്നത്? ഈ ബൃഹത് ചക്രം ചുറ്റുന്നതായിട്ട് ഇവിടെ വായവീയ തന്ത്രത്തില് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ നൈമിഷാരണ്യത്തിൽ
നിർവഹിക്കപ്പെടുന്ന യജ്ഞങ്ങൾ അസുരന്മാരുടെ ശക്തി ക്ഷയിപ്പിക്കുന്നുവെന്ന് വരാഹ പുരാണത്തിൽ പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ ഈ കലിയുഗത്തിലെ ജനങ്ങൾക്ക് എന്താണ്, ആസുര സ്വഭാവമുള്ള ജനങ്ങളുടെ ശക്തി ക്ഷയിപ്പിക്കാനായിട്ട് ഏത് സഹായിക്കുന്നു? ഈ നീണ്ട യജ്ഞം സഹായിക്കുന്നു എന്നാണ്. ആകയാൽ അത്തരം യജ്ഞാനുഷ്ഠങ്ങൾക്കായി ബ്രാഹ്മണർ നൈമിഷാരണ്യത്തിന് സവിശേഷ പ്രാധാന്യം നൽകുന്നു. അപ്പൊ കലിയുഗത്തിലെ കോട്ടങ്ങളൊക്കെ തീർക്കാനും എല്ലാവരെയും ഭക്തരാക്കാനും അസുരന്മാരെ എല്ലാം ആരാക്കി മാറ്റണം? ഭക്തരാക്കി മാറ്റാനുമാണ് ഈ യജ്ഞാനുഷ്ഠാനം ഇവിടെ നടത്തുന്നത്. ഹരേ കൃഷ്ണ. വിഷ്ണു ഭക്തർ സർവവിധ യജ്ഞങ്ങളും ഭഗവത് പ്രീതിക്കായി നിർവഹിക്കുന്നു. അപ്പൊ ഇവിടെ ബ്രാഹ്മണർ ആരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? സൂത ഗോസ്വാമി എല്ലാം ആരാണ്? വിഷ്ണു ഭക്തരാണ് അല്ലെ? ഭഗവാന്റെ ആടിയുറച്ച വിശ്വാസമുള്ളവരാണ് ഭഗവാനിൽ. അവരെല്ലാം വിഷ്ണു ഭക്തരാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും ഭഗവാൻ എന്താന്നാ പറഞ്ഞ നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ച എന്താണ്? ഹരേ കൃഷ്ണ. തനു മാതാജി, അതേത് ശ്ലോകം? യജ്ഞ തപസ അല്ലെ? അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവത് പ്രീതിക്കായിട്ട് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഇവിടെ എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ആരാണ്? ഭഗവാനാണ് അല്ലെ? അപ്പൊ വിഷ്ണു ഭക്തർ ആർക്ക് വേണ്ടിയിട്ടാ യജ്ഞം നടത്തുന്നത്? വിഷ്ണു ഭഗവാന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ പ്രീതിക്കായിട്ട്, അദ്ദേഹം ഭോക്താവായിട്ട് ഇരിക്കുന്ന യജ്ഞമാണ് ഇവിടെ നടത്തുന്നത്. ഭഗവത് ഭക്തർ സദാ ഭഗവത് സേവന നിരതരും അതേസമയം പതിത ആത്മാക്കൾ ഭൗതിക സുഖ അഭിനിവേശം ഉള്ളവരുമാകുന്നു. അപ്പൊ ഇവിടെ ആസുര സ്വഭാവം ഉള്ളവരെല്ലാം ഏതാണ്? ഭക്തരല്ല, അഭക്തരാണ് അല്ലെ? അവർക്ക് ഏതിനോടാണ് താല്പര്യം? ഭൗതിക സുഖത്തിനോടാണ് താല്പര്യം. എന്നാൽ ഭഗവാന്റെ ഭക്തർക്ക് ഏതാണ്? അവരെല്ലാം ഭഗവാന് ഭക്തി ചെയ്യുന്നതിലാണ് അവർക്ക് താല്പര്യം അല്ലെ? രണ്ടു തരം ആളുകളെ കുറിച്ച് പറയുകയാണ് ഇവിടെ. ഭൗതിക ലോകത്തിൽ വിഷ്ണു ഭഗവാന്റെ സംതൃപ്തിക്കല്ലാതെ വേറെ എന്ത് കാരണത്തിന് വേണ്ടിയും നിർവഹിക്കപ്പെടുന്ന ഏതൊരു കർമ്മവും വീണ്ടും ബന്ധന ഹേതുവാകുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പൊ നമ്മൾ ഭൗതിക ലോകത്ത് ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളും ആർക്ക് വേണ്ടിയിട്ടായിരിക്കണം? ഇതിന്റെ സൃഷ്ടാവായ, ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ച, പിന്നെ നമ്മുടെ പരമാത്മാവായ അല്ലെ, നമ്മളെ കുടുംബനാഥനായ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എല്ലാ യജ്ഞങ്ങളും നടത്തേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ആരായിട്ടും മാറും? ബദ്ധാത്മാക്കളായിട്ടും മാറും. ഭൗതികതയുമായി ബന്ധപ്പെട്ട അല്ലെ, ഭൗതികതയിൽ ലയിച്ചിരിക്കുന്ന, ഇന്ദ്രിയ സുഖം അനുഭവിക്കുന്നതിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ബദ്ധാത്മാക്കളായിട്ട് മാറും എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ബന്ധന ഹേതു, കാരണമാകുന്നു ബന്ധനത്തിന്. അപ്പം ഏതാണ്? ഫലം ഇച്ഛിക്കാതെ ഉള്ള കർമ്മം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് എന്തുണ്ടാകത്തില്ല? ബന്ധനം ഉണ്ടാകത്തില്ല എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു കഴിഞ്ഞതാണ്. ആകയാൽ എല്ലാവിധ പ്രവർത്തികളും യജ്ഞഭാവേന വിഷ്ണു ഭഗവാന്റെയും ഭഗവത് ഭക്തരുടെയും സംപ്രീതിക്കായി നിർവഹിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഏവർക്കും സമാധാനവും സമൃദ്ധിയും പ്രദാനം ചെയ്യും. അപ്പൊ നമ്മൾ യജ്ഞങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു അല്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നു? യജ്ഞങ്ങൾ നടത്തുമ്പോൾ മഴ പെയ്യുന്നു, അല്ലെ, കൃഷി നടക്കുന്നു അല്ലെ, നമ്മൾ വിളവെടുത്ത് പ്രസാദം ഉണ്ടാക്കുന്നു, ഭഗവാന് നിവേദിക്കുന്നു. അങ്ങനെ ആ ഒരു ചക്രം നമ്മൾ പഠിച്ചതാണ്, ഒരു സൈക്കിൾ അല്ലെ? അപ്പൊ അവിടെ എന്ത് കിട്ടുന്നു? എല്ലാവർക്കും സമാധാനവും സമൃദ്ധി അല്ലെ, പ്രോസ്പെരിറ്റി, എല്ലാവർക്കും ആവശ്യത്തിനുള്ള സമ്പന്നതയും ഉണ്ടാകുന്നു, സമാധാനവും. കാരണം എന്താ? നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മവും യജ്ഞങ്ങൾ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം യജ്ഞങ്ങൾ തന്നെയാണ്. കാരണം എന്താണ്? അതെല്ലാം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ദൈനംദിന ജീവിത കർമ്മങ്ങൾ എന്ന് പറയുന്നത് എല്ലാം ഭഗവാൻ അർപ്പിച്ചു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് എന്താണ്? പുണ്യ പാപ പ്രതികരണങ്ങൾ ഉണ്ടാകുകയില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിന് ഉതകുന്ന കർമ്മം നിർവഹിക്കാൻ സദാ ഉത്സുകരാണ് ഋഷിമാർ. ഇവിടെ ഋഷിമാരുടെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവർ ആരാണ് യോഗ്യൻ എന്ന്, ഋഷിയാകാനുള്ള യോഗ്യൻ ആരാണ്, യോഗ്യത, അവരുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുന്നു. അവരാരാണ്? ഹരേ കൃഷ്ണ.
അവർ ആരാണ്? അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടല്ല, പിന്നെ ഏതാണ്? സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. സദാ ഉത്സുകരെന്ന് വെച്ചാൽ എപ്പോഴും താല്പര്യമുള്ളവരാണ് മഹാഋഷിമാർ എന്നാണ്. അപ്പം ഏതാണ്? സെൽഫ്ലെസ് സർവീസ് ആണ് അല്ലെ അവർ നടത്തുന്നത്, സ്വന്തം താല്പര്യത്തിന് വേണ്ടിയല്ല. ആകയാൽ ശൗനക ഋഷിയുടെയും മറ്റും നേതൃത്വത്തിൽ ശ്രേഷ്ഠ ഋഷിമാർ സുദീർഘമായ മഹായജ്ഞ നിർവഹണത്തിനായി നൈമിഷാരണ്യം എന്ന പവിത്ര സ്ഥലത്ത് സമ്മേളിച്ചു. ഹരേ കൃഷ്ണ. അപ്പം ഇത് നമ്മൾ പറഞ്ഞതാണ് അല്ലെ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. ആകയാൽ അതിനെക്കുറിച്ച് ശരിക്കും ഗ്രാഹ്യമുള്ള ഋഷിമാർ സർവ്വജനങ്ങളുടെയും ക്ഷേമാർത്ഥം ലോകസമാധാനം കൈവരിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ കർമാനുഷ്ഠാനങ്ങൾക്ക് സദാ ഉത്സുകരായിരുന്നു. ഇതെല്ലാം ഋഷിമാരുടെ ഗുണങ്ങളാണ് ഈ പറയുന്നത്. അവർ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ ലോക ജനതയുടെ മൊത്തം ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്? യജ്ഞങ്ങളും കർമാനുഷ്ഠാനം എന്ന് പറയുന്നത് യജ്ഞങ്ങളാണ്. യജ്ഞങ്ങൾ നടത്തുന്നത് എല്ലാവരുടെയും ക്ഷേമവും സമാധാനവും എല്ലാം ലക്ഷ്യമാക്കിയിട്ടാണ് അവർ ഈ സുദീർഘമായ നീണ്ടു നിൽക്കുന്ന 1000 വർഷം നീണ്ടു നിൽക്കുന്ന ഈ യജ്ഞം നടത്തുന്നത്. അവർ കഠിനമായ സ്വക്ലേശങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് സർവമാന ജനങ്ങളുടെയും നന്മയ്ക്കായി ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. ഋഷിമാരുടെ അടുത്ത ഗുണം പറയുന്നു. ഏതാണ്? സ്വന്തം ക്ലേശം. ഒരു യജ്ഞം നടത്തുക എന്ന് വെച്ചാല് ഏതാണ്? പരിത്യാഗികളാണ് അല്ലെ, പരിത്യാഗമാണ് അവിടെ കാണിക്കുന്നത്. അപ്പൊ ഒരുപാട് വ്രതം എടുത്ത് ഭഗവാനെ തന്നെ ഇങ്ങനെ മനസ്സിൽ അല്ലെ, സ്വന്തം കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കാതെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് കഠിനമായ സ്വക്ലേശങ്ങളെ, സ്വന്തം വിഷമങ്ങളെ, ബുദ്ധിമുട്ടുകളെ എല്ലാം എന്ത് ചെയ്യുന്നു? അവർ തൃണവത്കരിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ അതിനൊന്നും അവര് പ്രാധാന്യം കൊടുക്കുന്നില്ല. തൃണതുല്യമായിട്ട് മാതാജി 21 മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം. ഇപ്പൊ ക്ലാസ് ഉണ്ട്. ഹരേ കൃഷ്ണ. ക്ലാസ് ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതരായിരിക്കുന്നു എന്നുള്ളത്. ഒന്ന് ഇത് പാരഗ്രാഫ് ഓടിച്ച് വിടട്ടോ, അതോ ബാക്കി നാളെ മതിയോ? ഹരേ കൃഷ്ണ. അറിയില്ല മാതാജി, ക്ലാസ് ഉണ്ടോ അറിയില്ലല്ലോ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्त वृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। ग्रंथराय श्रीमद् भागवतम की जय। गौरनिताय प्रेमानंदे। हरि हरि बोल। हरे कृष्ण हरे कृष्ण हरे कृष्ण माताजी। हरे राम हरे राम राम हरे राम कृष्ण माताजी। हरे कृष्ण हरे कृष्ण माताजी प्रणाम। हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण